വെറും 1 മിനിറ്റ് കൊണ്ട് ഒരു റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മൊബൈൽ ഫോൺ ആപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ഈ റൂബിക്സ് ക്യൂബ് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അതിൽ താഴെ സമയം കൊണ്ട് സോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആപ്പാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ബ്ലാക്ക് സ്ലേറ്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ടോയ്സിലൊന്നാണ് റൂബിക്സ് ക്യൂബ്. പക്ഷെ ഇത്രയധികം പോപ്പുലർ ആണെങ്കിലും ഇത് സോൾവ് ചെയ്യാൻ അറിയുന്ന ആളുകൾ വളരെ കുറവാണ്. ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് വെബ്സൈറ്റ്സ് ഇന്റർനെറ്റിലുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ മലയാളത്തിൽ തന്നെ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ ക്യൂബ് എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് ഞാൻ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മളൊരു ആപ്പാണ്, ഒരു മൊബൈൽ ഫോൺ ആപ്പാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ആപ്പ് യൂസ് ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ കയ്യിലുള്ള ക്യൂബ് സോൾവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മിക്കവാറും നമുക്ക് 1 മിനിറ്റ് താഴെ മാത്രമാണ് സമയം വേണ്ടി വരുന്നത്. പിന്നെ ഈ ആപ്പ് യൂസ് ചെയ്യാൻ വളരെ ഈസിയാണ്. അതായത് നമ്മുടെ ക്യൂബ് എങ്ങനെ ഷഫിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഈ ക്യൂബിന്റെ ഈ 6 സൈഡിലുള്ള ഫോട്ടോസ് എടുത്ത് നമ്മൾ ഈ ആപ്പിൽ സ്കാൻ ചെയ്ത് കയറ്റണം. അപ്പോൾ ഈ ആപ്പ് തന്നെ നമ്മുടെ അടുത്ത് ഈ ക്യൂബ് സോൾവ് ചെയ്യേണ്ട സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്കത് അതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യൂബ് സോൾവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ നമുക്ക് ചെയ്യാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു ആപ്പ് റിവ്യൂ അല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പിനെ പറ്റി പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു വീഡിയോ അല്ല അത്. ഞാൻ ക്യൂബ് സോൾവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു ആപ്പായിരുന്നു അത്. അപ്പോൾ അതുപോലെ 100 കണക്കിന് ആപ്സ് ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പിൾ ഐ സ്റ്റോറിലൊക്കെ ഉണ്ട്. ഏത് ആപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് റുബെക്സ് എന്നൊരു ആപ്പാണ്. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡെമോ എങ്ങനെയാണെന്നുള്ളത് കാണാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള റൂബിക്സ് ക്യൂബ് ഞാൻ റാൻഡായിട്ട് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ക്യൂബെക്സ് ആപ്പിൻ്റെ ഒരു ഡെമോ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ക്യാമറ ഇൻപുട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ മാനുവൽ ഇൻപുട്ട് കൂടെ ഉണ്ട്. പക്ഷേ ക്യാമറ ഇൻപുട്ടാണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള ക്യൂബിൻ്റെ സ്റ്റേറ്റ്സ് മുഴുവൻ, അതായത് ഏതൊക്കെ ഫേസിലും ഏതൊക്കെ കളറാണെന്നുള്ളത് ഇതിനകത്ത് സ്കാൻ ചെയ്ത് കയറ്റണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രീൻ കളർ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഗ്രീൻ കളർ നടുവിൽ വരുന്ന ഫേസ് എടുക്കുക. എന്നിട്ട് അത് പ്രോപ്പറായിട്ട് ഓറിയൻറ്റ് ചെയ്യുക. അതിനുവേണ്ടി റൈറ്റ് സൈഡിൽ ഓറഞ്ച് വരുന്നത് പോലെ, അതുപോലെ ലെഫ്റ്റ് സൈഡിൽ റെഡ്, താഴെ വൈറ്റ്, ടോപ്പിൽ യെല്ലോ വരുന്ന പോലെയാണ് നമ്മൾ ഇത് ഓറിയൻറ്റ് ചെയ്ത് പിടിക്കേണ്ടത്. അത് കഴിഞ്ഞ് ആ ഫേസ് നമ്മൾ സ്കാൻ ചെയ്ത് കയറ്റണം. സ്കാൻ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ക്യാമറയുടെ ഫ്രണ്ടിൽ ക്യൂബ് പിടിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ കളേഴ്സൊക്കെ ഡിറ്റക്ട് ചെയ്ത് ഓക്കെ, ഫസ്റ്റ് ഫേസ് ഡിറ്റക്ട് ചെയ്തു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഫേസ് സ്കാൻ ചെയ്യുക. ഓരോ ഫേസ് സ്കാൻ ചെയ്യുമ്പോഴും ഇതുപോലെ 6 ഫേസും സ്കാൻ ചെയ്യണം. ഓരോ ഫേസ് സ്കാൻ ചെയ്യുമ്പോഴും അതിൻ്റെ ഓറിയൻറ്റേഷൻ പ്രോപ്പർ ആണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ ഓറിയൻറ്റേഷൻ തെറ്റിയിട്ടാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ആപ്പിനെ ഈ ക്യൂബ് സോൾവ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, 6 ഫേസും സ്കാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് 3 സൊല്യൂഷൻസും കിട്ടി. അപ്പോൾ അതിലത്തെ ഏറ്റവും ടോപ്പിലുള്ള സൊല്യൂഷൻ്റെ 20 മൂവ്സ് ആണ്, 20 മൂവ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും ഈസി സ്റ്റെപ്പ്. അപ്പോൾ നമുക്ക് ആ ഓപ്ഷൻ ഒന്ന് ചൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ സൊല്യൂഷൻ ചെയ്യുന്നതിന് മുന്നേ ഇതിനകത്ത് താഴെ കാണിച്ചിരിക്കുന്ന പോലെ നമ്മുടെ ക്യൂബ് ഓറിയൻറ്റ് ചെയ്ത് വെക്കണം. അതായത് ഫ്രണ്ട് ഫേസിൽ ഗ്രീൻ, അതുപോലെ ടോപ്പിൽ യെല്ലോ, റൈറ്റ് സൈഡിൽ ഓറഞ്ച്, ഈ 3 കളർ വരുന്ന പോലെ നമ്മുടെ ക്യൂബ് ആദ്യം അലൈൻ ചെയ്ത് വെക്കണം, ഓറിയൻറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അത് ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞ് റെഡി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിനകത്ത് ആനിമേറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ അത് അതേപോലെ നമ്മൾ മിമിക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫൈനൽ സൊല്യൂഷൻ, അതായത് ക്യൂബ് സോൾവ് ചെയ്ത് കിട്ടും. അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അത് 2 തവണ റൊട്ടേറ്റ് ചെയ്യണം. അതുപോലെ നെക്സ്റ്റ് സ്റ്റെപ്പ് താഴെ 2 തവണ റൊട്ടേറ്റ് ചെയ്യണം. അപ്പോൾ അത് അതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ അതേപോലെ ഫോളോ ചെയ്യുക. ഓരോ സ്റ്റെപ്പും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൈറ്റ് സൈഡിലെ ആരോ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ബാക്കിലോട്ട് പോകണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ആരോ ക്ലിക്ക് ചെയ്ത് ബാക്കിലോട്ട് പോവുക.
പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഇവിടെ ആ സ്റ്റെപ്പിൻ്റെ അത് എന്ത് സ്റ്റെപ്പാണെന്നുള്ളത് അവിടെ F2 U2 U' എന്നൊക്കെ എഴുതി കാണും. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ U എന്ന് പറയുന്നത് നമ്മുടെ അപ്പർ ലെയറാണ്, അതുപോലെ D എന്ന് പറഞ്ഞാൽ ഡൗൺ, R എന്ന് പറഞ്ഞാൽ റൈറ്റ്, L ലെഫ്റ്റ്, F ഫ്രണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വരുന്ന നമ്പർ F2 എന്നൊക്കെ പറയുമ്പോൾ നമ്പർ ഉദ്ദേശിക്കുന്നത് 2 തവണ നമ്മൾ കറക്കണം എന്നാണ്. അപ്പോൾ L2 എന്ന് പറഞ്ഞാൽ 2 തവണ നമ്മൾ ലെഫ്റ്റിലെ ലെയർ കറക്കണം. പിന്നെ ഡാഷ് D', F' എന്നൊക്കെ പറയുന്ന അതിൻ്റെ അർത്ഥം തിരിക്കേണ്ടത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് തിരിക്കേണ്ടത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് തിരിക്കേണ്ടത്. അപ്പം നമ്മുടെ ക്യൂബ് സോൾവ് ചെയ്ത് കഴിഞ്ഞു. 20 മൂവ്സാണ് ഉണ്ടായിരുന്നുള്ളൂ. 20 മൂവ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ക്യൂബ് സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബ്ലാങ്ക് സ്ലേറ്റിൻ്റെ കൂടുതൽ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനേക്കാളും ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവുമായ മറ്റൊരു വീഡിയോയുമായി ബ്ലാങ്ക് സ്ലേറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.